हलो फ्रेंड्स ग्रीन लैंड वी आर यूट्यूब चानल स्वागत या प्रणव अब इन या वह ना हाइड्रोजन पेरोक्साइड हाइड्रोजन पेरोक्साइड गुण अब नाम उपयोग नाम वीडियो के उपयो नाम एंटी नमक यूस या प्रधानमंत्री पर अब नमुरे ഈ ചർമ്മത്തിൽ ഉണ്ടാകുന്ന മുറിവുകൾക്ക് സാധാരണയായിട്ട് നമ്മൾ ഹൈഡ്രജൻ പെറോക്സൈഡ് പുരട്ടാറുണ്ട് മുറിവ് വൃത്തിയാക്കുകയും മുറിവ് ഉണങ്ങാൻ സഹായിക്കുകയും ചെയ്യുന്ന ഒന്നാണ് ഇത് ഇത് ഏവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് നമ്മൾ ഹൈഡ്രജൻ പെറോക്സൈഡും വെള്ളവും തുല്യ അളവിൽ നമ്മൾ എടുത്ത ശേഷം മൗത്ത് വാഷ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് ഇത് പല്ലുകൾക്ക് നല്ല വെള്ള നിറം ലഭിക്കുന്നതിനും മഞ്ഞ നിറം പോകുന്നതിനും നല്ലതാണ് ഹൈഡ്രജൻ പെറോക്സൈഡ് വായിൽ കൊള്ളുന്നത് വേദനയും വീക്കം കുറയ്ക്കാനും സഹായിക്കും കറകൾ നീങ്ങുന്നതിന് ഏറെ ഫലപ്രദമാണ് ഹൈഡ്രജൻ പെറോക്സൈഡ് നഖങ്ങളിലെ അഴുക്ക് നീക്കം ചെയ്യാൻ ഹൈഡ്രജൻ പെറോക്സൈഡ് നമുക്ക് ഉപയോഗിക്കാം നഖങ്ങൾക്ക് ഇരുവശത്തുമായി ഈ രണ്ട് തുള്ളി ഹൈഡ്രജൻ പെറോക്സൈഡ് ഒഴിച്ച് രണ്ടോ മൂന്നോ മിനിറ്റ് ശേഷം വൃത്തിയാക്കുക അപ്പോൾ നഖങ്ങൾക്ക് ഇടയിലുള്ള അഴുക്ക് മുഴുവൻ പതഞ്ഞു പോകുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും ഹൈഡ്രജൻ പെറോക്സൈഡിനെ വിനാഗിരിയും ചേർത്ത് വെള്ളം കൊണ്ട് നിലം കഴുകുകയോ തുടയ്ക്കുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിലത്തെ കറകൾ പോകുമെന്ന് മാത്രമല്ല നല്ലവണ്ണം വെട്ടിത്തിളങ്ങുകയും ചെയ്യും അതുപോലെ അടുക്കളയിൽ പച്ചക്കറി നുറുക്കിയ വുഡ് ബോർഡോ പാത്രം കഴുകുന്ന സ്പോഞ്ചോ എന്നിവയൊക്കെ അണുവിമുക്തമാക്കാനായിട്ട് നമുക്ക് ഹൈഡ്രജൻ പെറോക്സൈഡ് ചേർത്ത വെള്ളത്തിൽ കഴുകിയെടുത്താൽ മതിയാകും വാഷ് ബേസിന് കിച്ചൺ സിങ്ക് തുടങ്ങിയവ കഴുകുവാനും അതുപോലെ അതിൽ ഉണ്ടാകുന്ന ദുർഗന്ധം കളയുവാനും ഒക്കെ ഹൈഡ്രജൻ പെറോക്സൈഡ് ഒഴിച്ച് കഴുകിയാൽ മതി അതുപോലെ നമ്മുടെ വീട്ടിലുള്ള പൂപ്പൽ പിടിച്ച ഉപകരണങ്ങളും അതുപോലെ സ്ഥലങ്ങളും ഒക്കെ വൃത്തിയാക്കാൻ ഹൈഡ്രജൻ പെറോക്സൈഡ് സഹായിക്കുന്നു അതുപോലെ തന്നെ ഈ ബാത്റൂമിലൊക്കെ കറകൾ അകറ്റുന്നതിനും അതുമാത്രമല്ല ബാക്ടീരിയകളെ അകറ്റുവാനും ദുർഗന്ധം മാറുവാനും ഇത് വളരെയധികം സഹായിക്കും ഹൈഡ്രജൻ പെറോക്സൈഡ് വായുവിൽ അല്ലെങ്കിൽ മണ്ണിൽ കലരുമ്പോൾ ധാരാളം പ്രാണവായു അഥവാ ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് കൂടാതെ ഹൈഡ്രജൻ പെറോക്സൈഡിന് കുമിൾ ബാക്ടീരിയ ഇവയെ നശിപ്പിക്കുന്നതിനുള്ള കഴിവുമുണ്ട് ഈ രണ്ട് ഗുണങ്ങളും ചെടിയുടെ പരിപാലനത്തിനായി നമ്മൾക്ക് പ്രയോജനപ്പെടുത്തുന്നതിന് സഹായിക്കുന്നു ചെടി നട്ടിരിക്കുന്ന സ്ഥലത്ത് അധികം ഈർപ്പം തങ്ങി നിന്ന് ചെടികളുടെ വേരുകൾക്ക് ആവശ്യത്തിന് പ്രാണവായു ലഭിക്കാതെ വരികയും അതുവഴി വേരുകൾക്ക് കേടുവന്ന് ചെടി വാടിപ്പോവുകയും ചെയ്യാറുണ്ട് ഈ അവസ്ഥയിൽ ചിലപ്പോൾ കുമിൾ അല്ലെങ്കിൽ ബാക്ടീരിയ വഴി വേര് ചീകൽ രോഗത്തിനും അത് കാരണമാകും ഇതിന് രണ്ടിനും പ്രതിവിധി ഹൈഡ്രജൻ പെറോക്സൈഡ് നമ്മൾക്ക് ഉപയോഗിക്കാം അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിപണിയിൽ ലഭ്യമായ 3% വീര്യമുള്ള അതായത് ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഈ 3 വീര്യമുള്ള ഹൈഡ്രജൻ പെറോക്സൈഡ് ഒരു 30 മില്ലി എടുക്കുക ഇത് 1 ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് നല്ലവണ്ണം നേർപ്പിച്ചതിന് ശേഷം കേട്ടോ നല്ല രീതിയിൽ നേർപ്പിക്കണം അതിനുശേഷം ചെടി നമുക്ക് അണുവിമുക്തമാക്കാനും അതുപോലെ തന്നെ പ്രാണവായു വേരുകൾക്ക് കിട്ടുവാനും ഉപയോഗിക്കാം ഈ ലായനി ചെടിയുടെ ചുവട്ടിലെ മണ്ണിൽ ഒഴിച്ചു കൊടുക്കുകയും അവ ആരോഗ്യത്തോടെ വളരുകയും ചെയ്യും ഒപ്പം മണ്ണിലെ രോഗാണുക്കളെ നശിപ്പിക്കുവാനും ഇതുവഴി സാധിക്കുന്നു ഇതിലൂടെ ചെടി കൂടുതൽ കരുത്തോടെ വളരുവാനും കാരണമാകും ഇലകളിൽ കുമിളോ ബാക്ടീരിയ ഉണ്ടാക്കുന്ന പുള്ളി രോഗത്തിന് പ്രതിവിധിയായി ഇതേ ലായനി ഇലകളിൽ തളിച്ചു കൊടുത്താൽ മതി അതുപോലെ തന്നെ പച്ചമുളക് കൃഷിയിൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന വൈറസ് രോഗമാണ് ഇല കുരുടിപ്പ് അപ്പോൾ ഇത് നല്ല രീതിക്ക് മാറ്റുന്നതിനായിട്ട് നമുക്ക് ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിക്കാനായിട്ട് പറ്റും അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ പാർട്ട് 1 തൊട്ട് പാർട്ട് 4 വരെ ഞാൻ ചെയ്തിട്ടുണ്ട് നമ്മുടെ പച്ചമുളക് കൃഷിയിൽ കുരുടിപ്പ് മാറുന്നതിനുള്ള ആ ഒരു വീഡിയോ ആണ് കേട്ടോ അപ്പോൾ അതിൻ്റെ ഒരു ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ഞാൻ കൊടുക്കുക അതിന് വേണ്ടി ഒരു പ്ലേലിസ്റ്റ് ഞാൻ ചെയ്തിട്ടുണ്ട് നമ്മൾ പച്ചക്കറി വിത്തുകൾ ഇടുമ്പോൾ പലതും മുളയ്ക്കാറില്ല വിത്തുകളിൽ കീടാണുക്കൾ ഉണ്ടെങ്കിൽ ഫലപ്രദമായി മുളച്ചെടുക്കാൻ സാധിക്കുകയുമില്ല ഈ പ്രശ്നം പരിഹരിക്കുവാനായിട്ട് നമ്മൾ 3% വീര്യമുള്ള ഹൈഡ്രജൻ പെറോക്സൈഡിൽ വിത്തുകൾ 5 മിനിറ്റ് കുതിർത്ത് വെച്ചാൽ മതിയാകും ഈ വിത്തുകൾ നടുന്നതിന് മുമ്പായിട്ട് ടാപ്പിൽ നിന്ന് ഒഴുക്കി വിടുന്ന വെള്ളത്തിൽ നല്ലവണ്ണം കഴുകിയെടുക്കണം അതിനുശേഷം ഹൈഡ്രജൻ്റെ അംശം തീർച്ചയായും നമ്മൾ അതിൽ നിന്ന് ഒഴിവാക്കിയിരിക്കണം കേട്ടോ അപ്പോൾ അതിനാണ് നമ്മൾ ടാപ്പിലെ വെള്ളത്തിൽ നിന്ന് കഴുകുന്നത് ശേഷം നമ്മൾ വിത്തുകൾക്ക് നമുക്ക് മുളപ്പിക്കുവാനായിട്ട് നമുക്ക് വെക്കാവുന്നതാണ് അതിനുശേഷം ഇപ്രകാരം കുതിർത്ത് കഴിഞ്ഞാൽ കൂടുതലായി ലഭിക്കുന്ന ഓക്സിജൻ്റെ അംശം കാരണം വിത്തുകൾ പെട്ടെന്ന് തന്നെ മുളയ്ക്കാൻ കാരണമാകും വിത്ത് മുളയ്ക്കുവാൻ ഏറ്റവും കൂടുതൽ ആവശ്യമായ ഘടകമാണ് ഓക്സിജൻ ഈ വിത്തുകൾ വിതച്ച ശേഷം 1 ടീസ്പൂൺ ഹൈഡ്രജൻ പെറോക്സൈഡ് 1 കപ്പ് വെള്ളവും ചേർത്ത് നനച്ചു കൊടുക്കുകയും ചെയ്യണം ഒരു ബോട്ടിൽ ഹൈഡ്രജൻ പെറോക്സൈഡ് കൊണ്ട് തന്നെ നമുക്ക് ഇത്രയധികം ഉപകാരങ്ങൾ തന്നെ ഉണ്ടല്ലേ നമുക്കിപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ട് 1 കുപ്പി ഹൈഡ്രജൻ പെറോക്സൈഡ് കൊണ്ട് നമുക്ക് ഇത്ര തന്നെ ഉപകാരമുണ്ട് കേട്ടോ
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല ഇതായിട്ട് എല്ലാവർക്കും അത് ഉപകരിക്കുകയും ചെയ്യും. അറിയാത്തവർക്ക് എന്തായാലും നല്ല തന്നെ ഈ ഒരു വീഡിയോ ഉപകരിക്കുന്നതായിരിക്കും. ഫ്രണ്ട്സ്, നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ താഴെ കാണുന്ന ആ ഒരു ചുമ സബ്സ്ക്രൈബ് ബട്ടൺ എനേബിൾ ചെയ്തുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിനപ്പുറത്ത് ഒരു ബെൽ ബട്ടൺ കൂടി വരുന്നതായിരിക്കും. അപ്പോൾ അതും ഒന്ന് എനേബിൾ ചെയ്ത് അതിൽ ഓൾ എന്ന ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ആക്കി വെക്കുകയാണെങ്കിൽ ഇതുപോലുള്ള വീഡിയോസ് വരുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈലിൽ വരുന്നതായിരിക്കും. പിന്നെ എനിക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, വീഡിയോ ഡിസ്ലൈക്ക് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ വീഡിയോ കയറി കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ എനിക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ നല്ല വീട്ടിൽ അടുത്ത ദിവസം ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.